നമസ്കാരം. ഇന്ന് ജിയസ് കിച്ചന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ചിക്കൻ കബാബും ചട്നിയുമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ശരിക്കും ചിക്കൻ കബാബ് എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് നല്ല ചുമന്ന് തുടുത്ത് സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്ന ഒരു കബാബിനെയായിരിക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരു വെറൈറ്റിയാണ്. വെറൈറ്റി ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? അപ്പോൾ അങ്ങനെ ഒരു വെറൈറ്റി വേണമെന്ന് നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റെസിപ്പിയാണ് ഗ്രീൻ ചിക്കൻ കബാബും ഗ്രീൻ ചട്നിയും. കബാബിന് വേണ്ടിയിട്ട് ഞാൻ ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, ഇനിയും കുറച്ചും കൂടി ഉണ്ട്. അതൊക്കെ ഞാനത് ചേർക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു നാരങ്ങയുടെ നീര്, പച്ച കുരുമുളക്, 8-10 കാന്താരി മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഞാനിവിടെ ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും. പുതിനയില 3 എടുത്തിട്ടുള്ളത്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതിന് നല്ലൊരു പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കബാബിന് വേണ്ടിയിട്ടുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിന് മുകളിലേക്ക് ഫോർക്ക് വെച്ചിട്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. റെഡിയാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ചിക്കനിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാനിവിടെ 2 മണിക്കൂർ വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയം കുറവാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. രണ്ട് മണിക്കൂറിന് ശേഷം ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാനിത് മൈക്രോവേവ് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓവൻ സെറ്റ് ചെയ്യാം. കൺവെൻഷൻ മോഡിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 5 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് വെക്കാനുള്ള പാത്രം സെറ്റ് ചെയ്യാം. ഈ പാത്രത്തിലാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നല്ലപോലെ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചിക്കൻ ഇതിലേക്ക് എടുത്ത് വയ്ക്കാം. ചിക്കൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൺവെൻഷൻ മോഡിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 15 മിനിറ്റ്സ് വയ്ക്കാം. ഈ 15 മിനിറ്റ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനെ പുറത്തേക്ക് എടുത്തിട്ട് ചിക്കൻ തിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പഴയ മോഡിൽ തന്നെ വീണ്ടും ഒരു 15 മിനിറ്റ്സും കൂടെ നമുക്കിത് കുക്ക് ചെയ്യാം. 15 മിനിറ്റ്സ് കഴിഞ്ഞ് ചിക്കൻ പുറത്തേക്ക് എടുത്തൊന്ന് തിരിച്ചിട്ട് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് അതിനെ ഗ്രിൽ മോഡിൽ വെച്ച് ഒരു 15 മിനിറ്റ്സ് നല്ലപോലെ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മല്ലിയില, പുതിനയില, കാന്താരി മുളക്, അത് ഞാൻ വലുത് 1 എടുത്തിട്ടുള്ളൂ. അത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്. തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ ഡ്രൈ മാംഗോ പൗഡർ, 2 ടേബിൾ സ്പൂൺ തൈര്,
പകുതി നാരങ്ങയുടെ നീര്, 1/2 ടീസ്പൂൺ പഞ്ചസാര, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. ചട്നി റെഡിയായി. ചിക്കനും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.